ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. 99.70% വിജയം. ഏറ്റവും ഉയർന്ന വിജയശതമാനം കണ്ണൂരിലാണ്. കുറവ് വയനാട് ജില്ലയിൽ. 2581 സ്കൂളുകൾ 100% വിജയം നേടി. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കണ്ണൂർ ജില്ല. 99.94%. വിജയശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല വയനാട്. 98.41%. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ല. കഴിഞ്ഞ വർഷം ഒരു ജില്ല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്രാവശ്യം രണ്ട് ജില്ലയുണ്ട്. പാലാ, മൂവാറ്റുപുഴ. 100% വീതമാണ് വിജയം. വിജയശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല വയനാടാണ്. 98.41%. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം. 4856 വിദ്യാർത്ഥികൾ. 4856 വിദ്യാർത്ഥികൾ. 8 4 8 5 6. ഗൾഫ് സെൻ്ററുകളുടെ പരീക്ഷാ ഫലം മാർച്ച് 2023. ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ 8. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ 518. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ 504. വിജയശതമാനം 97.3%. 4 ഗൾഫ് സെൻ്ററുകൾ 100% വിജയം നേടിയിട്ടുണ്ട്. ലക്ഷദ്വീപ് സെൻ്ററുകളുടെ പരീക്ഷാ ഫലം ആകെ പരീക്ഷാ കേന്ദ്രങ്ങൾ 8. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ 289. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ 283. വിജയശതമാനം 97.92%. 4 ലക്ഷദ്വീപ് സെൻ്ററുകൾ 100% വിജയം നേടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ സെൻ്റർ PKMMHSS എടരിക്കോട് മലപ്പുറം. 1876 വിദ്യാർത്ഥികൾ. 100% വിജയം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് എസ് എസ് എൽ സി ഫലം പ്രഖ്യാപിച്ചത്. 99.70% വിജയം. കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും ഉയർന്ന വിജയശതമാനം. 99.94. വയനാട്ടിലാണ് ഏറ്റവും കുറവ്. 98.41%. 417,864 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹത നേടി. 68,604 വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും A+ ലഭിച്ചു. ഏറ്റവും കൂടുതൽ A+ മലപ്പുറം ജില്ലയിലാണ്. 4856. 2581 സ്കൂളുകൾ 100% വിജയം കരസ്ഥമാക്കി. വിജയശതമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 0.44% വർധനവുണ്ടായി. ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതിയ മലപ്പുറം എടരിക്കോട് സ്കൂൾ 100% വിജയം നേടി. ഗൾഫ് മേഖലയിൽ 528 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 504 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. 951 സർക്കാർ സ്കൂളുകൾ 100% വിജയം കരസ്ഥമാക്കി. 1291 എയ്ഡഡ് സ്കൂളുകളും 439 അൺഎയ്ഡഡ് സ്കൂളുകളും 100% വിജയം നേടി. പുനർമൂല്യനിർണയം, സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്ക് ഈ മാസം 20 മുതൽ 24 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. 165,775 വിദ്യാർത്ഥികൾ ഗ്രേസ് മാർക്കിന് അപേക്ഷിച്ചതിൽ 138,086 പേർക്ക് ഗ്രേസ് മാർക്ക് അനുവദിച്ചു. ജൂൺ ആദ്യവാരത്തിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. ജൂൺ 7 മുതൽ 14 വരെ സേ പരീക്ഷ നടത്തും. സർക്കാർ സ്കൂളുകളെല്ലാം മികച്ച പ്രകടനമാണ് ഇത്തവണ കാഴ്ചവെച്ചതെന്ന് ഫലം പ്രഖ്യാപിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.